ഹായ് ഫ്രണ്ട്സ്, ഞാൻ മുബീൻ അൽ ഹക്ക്. ഈ വർഷം നീറ്റ് എഴുതി 653 മാർക്കാണ് പ്രതീക്ഷിക്കുന്നത്. അനുഭവങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ വന്നതാണ് ഞാൻ മറ്റൊരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നാണ് കോച്ചിങ്ങിന് ഇവിടെ വന്നത്. അവിടെ വന്ന് യൂണിവേഴ്സിൽ നിന്നാണ്ട് ധാരാളം വ്യത്യാസങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. യൂണിവേഴ്സിൽ അതിൽ നിന്ന് വളരെ വ്യത്യസ്തമാണ്. യൂണിവേഴ്സിലെ പ്രത്യേകത എന്താ വെച്ചാൽ അടിപൊളി ക്ലാസ്സാണ് ഇവിടുത്തെ എല്ലാ ക്ലാസ്സും. പിന്നെ ഞങ്ങൾ ലോക്ക്ഡൗൺ കഴിഞ്ഞാണ്ട് വീട്ടിലേക്ക് വന്നപ്പോഴൊക്കെ ഇവിടുത്തെ റാപ്പിഡ് റിവിഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ നല്ല യൂസ്ഫുൾ ആയിരുന്നു. ഞാൻ എല്ലാ ക്ലാസ്സും കേട്ടിരുന്നു. പിന്നെ ഇവിടുത്തെ എക്സാമിനെ കുറിച്ചാണ് പറയാനുള്ളത്. നല്ല സ്റ്റാൻഡേർഡിലുള്ള എക്സാം ആയിരുന്നു ഇവിടുത്തെ എക്സാം പറഞ്ഞാൽ. ഏതൊരു കുട്ടിക്കും അത്യാവശ്യം അറ്റൻഡ് ചെയ്യാൻ പറ്റുന്ന ക്വസ്റ്റ്യൻസ് ഒക്കെ ആയിരുന്നു ഇവിടുത്തത്. പിന്നെ വേറൊരു പ്രത്യേകത എന്താ വെച്ചാൽ ഈ വർഷം നീറ്റിന് വന്ന ക്വസ്റ്റ്യൻസ്, അതായത് യൂണിവേഴ്സിൽ ഇടുന്ന അധിക എക്സാമിന്റെ സ്റ്റാൻഡേർഡിലാണ് വന്നത്. അതാണ് മെയിൻ പ്രത്യേകത എന്താ വെച്ചാൽ. അതായത് ഇവിടെ ബയോളജി പ്യൂർ NCERT ആണ്, കെമിസ്ട്രി NCERT തന്നെയാണ്. കുറച്ചും കൂടി മോഡസ്റ്റ് ആക്കിയാണ്ടാണ് ചോദിക്കല്. പിന്നെ ഫിസിക്സ് ആണെങ്കിലും കുറച്ചൊക്കെ ഒരു ടഫായി ചോദിക്കും. എന്നാലും അത് NCERT ബേസ് ചെയ്ത് വരല് എല്ലാ ക്വസ്റ്റ്യൻസും. പക്ഷെ നീറ്റും അതേപോലെ തന്നെ വന്നു. ഞാൻ ആകെ അന്തം വിട്ടു ക്വസ്റ്റ്യൻ കണ്ടപ്പോൾ. ബിക്കോസ് ക്വസ്റ്റ്യൻസ് എക്സാക്ട്ലി യൂണിവേഴ്സിന്റെ പോലെയായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് അടിപൊളിയായിട്ട് സ്കോർ ചെയ്യാൻ പറ്റി. ഒരു 653 മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റി. ഞാൻ ആദ്യം പോയുള്ള ഇൻസ്റ്റിറ്റ്യൂട്ടിലുള്ള ഹോസ്റ്റല് പറഞ്ഞാല് അതും നമ്മുടെ യൂണിവേഴ്സിന്റെ ഹോസ്റ്റലും നല്ല വ്യത്യാസമുണ്ട്. അതായത് അവിടുത്തെ ഹോസ്റ്റൽ എന്ന് വെച്ചാല് നമുക്ക് പഠിക്കണമെങ്കിൽ പഠിക്കാം, ആ രീതിയിലായിരുന്നു. പക്ഷെ യൂണിവേഴ്സിലാകുകയാണെങ്കിൽ രാവിലെ 6 മണി തൊട്ടാണ്ട് രാത്രി 11 വരെ അവിടെ ഇരിക്കുകയാണെങ്കിൽ ആ ഹോസ്റ്റലിൽ നമ്മൾ ഇരിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ തന്നെ താലെ പഠിച്ചോളും. കാരണം എന്താ വെച്ചാൽ വാർഡന്മാരെ നമ്മുടെ കൂടെ ഉണ്ടാകും. നമ്മളിപ്പോ എന്തിനേക്കും നമുക്ക് ചെറുതായിട്ട് നമ്മളെ വയപ്പുന്നുണ്ടെന്ന് കണ്ടാല് അപ്പൊ തന്നെ അവര് നമ്മളെ വന്നുകാണ്ട് ഒന്ന് പറഞ്ഞു തരും, മോട്ടിവേറ്റ് ചെയ്യും. അടുത്ത വർഷം നമുക്ക് കയറണ്ടേ, നല്ലൊരു കോളേജിൽ കയറണ്ടേ ഒക്കെ പറഞ്ഞ് നമ്മളെ നല്ല മോട്ടിവേറ്റ് ചെയ്തിരുന്നു വാർഡന്മാരൊക്കെ. ഒരു ഇമ്പോർട്ടന്റ് റൂൾ ഉണ്ട്, നമുക്ക് ഇത്ര മാർക്കൊക്കെ കിട്ടാൻ സാധിച്ചതിൽ. ഇതേ ചിട്ട തന്നെ ഞാൻ വീട്ടിൽ പോയപ്പോഴും ഫോളോ ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് എൻട്രൻസിൽ ഇത്ര മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റിയത്. അതിന് ഞാൻ യൂണിവേഴ്സിനും പിന്നെ യൂണിവേഴ്സിലെ ടീച്ചിങ് ആൻഡ് നോൺ ടീച്ചിങ് സ്റ്റാഫ്സിനും പിന്നെ ഞങ്ങളെ മെന്റേഴ്സിനും പിന്നെ എൻ്റെ പാരൻസിനും പിന്നെ പടച്ചോനും എല്ലാവർക്കും നന്ദി പറയുന്നു. എഫിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ ഈ വീഡിയോയിലും നിൽക്കൂല, കുറെ പറയാനുണ്ടാവും. ബിക്കോസ് സാറ് ഭയങ്കര റൂളുണ്ട് എൻ്റെയൊക്കെ വിജയത്തിന്റെ പിന്നില്. കാരണം എന്താ വെച്ചാല് എനിക്ക് കഴിഞ്ഞ വർഷം നീറ്റ് എഴുതിയപ്പോൾ 597 മാർക്ക് കിട്ടിയത്. എനിക്ക് ആ മാർക്കിന് കേരള ഗവൺമെന്റ് MBBS കിട്ടില്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ ആകെ ഒരു ഡെസ്പായ അവസ്ഥയിലായിരുന്നു. എൻ്റെ വീട്ടുകാരൊക്കെ സപ്പോർട്ടൊക്കെ കുറച്ചൊക്കെ കുറഞ്ഞിരുന്നു. അവരൊക്കെ BDS എടുത്ത് പോയിക്കോ, അങ്ങനെ കുറെ ആൾക്കാർ അങ്ങനെയൊക്കെ പറഞ്ഞു, BDS എടുത്ത് പോയിക്കോ അങ്ങനെയൊക്കെ പറഞ്ഞു. ബട്ട് എൻ്റെ മൈൻഡിൽ എന്നാലും എനിക്ക് എൻ്റെ ഒരു ഡ്രീം ഉണ്ടായിരുന്നു. MBBS കേരള ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ ഒരു MBBS ആയിരുന്നു എൻ്റെ ഡ്രീം പറഞ്ഞാൽ. ബട്ട് അതിന് ഒരാൾ മാത്രം എൻ്റെ കൂടെ നിന്നിട്ടില്ലായിരുന്നു, അത് എൻ്റെ AF ആയിരുന്നു. അതിലേക്ക് ഭയങ്കര സന്തോഷമുണ്ട്. സാറ് അന്ന് ആ ഡിസിഷൻ പറഞ്ഞുകൊണ്ടാണ് ഇന്നിക്ക് ഇവിടെ വെച്ചെങ്കിലും പറയാൻ സാധിച്ചത്. ഞാൻ ഇവിടുത്തെ ഓൺലൈൻ ക്ലാസ്സും ഓഫ്ലൈൻ ക്ലാസ്സും രണ്ടിലും ഇരുന്നിട്ടുണ്ട്. ഓഫ്ലൈനും ഓൺലൈനും യാതൊരു വ്യത്യാസം എനിക്ക് തോന്നിയിട്ടില്ല. രണ്ടും അടിപൊളിയാണ്, ഒന്നിനൊന്ന് മെച്ചപ്പെട്ടാണ്. ഈ വർഷം MBBS കിട്ടാത്തവരോട് എനിക്ക് പറയാനുള്ളത്, യൂണിവേഴ്സിറ്റിയിലേക്ക് വരിക, AFനെ കാണുക. ഇവിടെ ഒരു സ്കീമൊക്കെ ഉണ്ടാവും. പിന്നെ ഒരു വർഷം കൂടി ചെയ്ത് നിങ്ങളുടെ MBBS എന്ന ഡ്രീം അച്ചീവ് ചെയ്യുക. പലരും ഡീമോട്ടിവേറ്റ് ചെയ്യാനുണ്ടാവും, അതൊന്നും നിങ്ങൾ കാര്യമാക്കണ്ട. എൻ്റെ ഈ നേട്ടത്തിന് സർവശക്തൻ, എൻ്റെ പാരൻസ്, AF സാറ്, പിന്നെ യൂണിവേഴ്സിലെ ടീച്ചിങ് ആൻഡ് നോൺ ടീച്ചിങ് സ്റ്റാഫ്സ് എല്ലാവരോടും ഞാൻ നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ബെസ്റ്റ് ഓഫ് ലക്ക്.